വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി റെസിപ്പിയാണ്. അതായത് ഒരു ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഷമാം ജ്യൂസ്. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ജ്യൂസാണ്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. മുറി, അതായത് ഒരു ഷമാമിൻ്റെ പകുതി ഷമാമായി എടുത്തേക്കുന്നത്, അത് ഒന്നാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ഉപയോഗിക്കുന്നത് കട്ടപ്പാൽ, ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തേക്കുന്ന കട്ടപ്പാൽ, ഒരു പാക്കറ്റ് പാലാണ്, ഒരു പകുതി പാൽ. പിന്നെ ഇതിലേക്കായി വേണ്ടത് ഒരു 3 ചെറിയ പഴമാണ് എടുത്തേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഒരു 3.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഷമാം എല്ലാം ഇടാം. അതിലേക്ക് പഴമിടാം. ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കട്ടപ്പാലും പഞ്ചസാരയും ചേർക്കാം. ഇപ്പോൾ നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ടപ്പാലും പഞ്ചസാരയും ചേർത്ത് നോക്കാം. കട്ടപ്പാൽ ഇച്ചിരി പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ അരയാൻ പാടായിരിക്കും. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലിട്ട് ഒഴിച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാണ് ഷമാം ജ്യൂസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ ഞെക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.